അനുഗ്രഹീതമായി ഈ ദിവസത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങളോടൊത്ത് ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ എനിക്ക് ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തിന് മഹത്വം കരുതുകയും എന്നെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ക്ഷണിച്ച എൻ്റെ ആത്മീക സഹോദരനും കർത്താവിൽ പ്രസിദ്ധനുമായ പാസ്റ്റർ എബ്രഹാം തോമസ്, അദ്ദേഹത്തിൻ്റെ കുടുംബം, സഭാംഗങ്ങൾ എല്ലാവർക്കും വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. വിശേഷാൽ ഈ മാധ്യമത്തിലൂടെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും പങ്കുവെക്കുന്നു. സാഹചര്യങ്ങൾ നിമിത്തം വിവിധമായ നിലകളിൽ നമ്മൾ റെസ്ട്രിക്ഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല നാളുകൾ നമ്മൾ ലോക്ക്ഡൗണിലായിരുന്നു. എങ്കിലും ദൈവവചനത്തിന് ബന്ധനമില്ല എന്ന് ധന്യനായ പൗലോസ് പറഞ്ഞത് അന്വർത്ഥമാകത്തക്ക നിലയിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ മാധ്യമം ദൈവത്തിൻ്റെ വചനം ഈ കാലഘട്ടത്തിലും പങ്കിടുവാൻ ദൈവം നമുക്ക് അനുഗ്രഹമായിട്ട് തന്നല്ലോ. അതിനായിട്ട് ഞാൻ കർത്താവിന് മഹത്വം കരയിട്ടുന്നു. 21 ദിവസം ഉപവാസവും പ്രാർത്ഥനയോടും ദൈവമുഖത്തേക്ക് നോക്കുന്ന സഭയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് ഉപസിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിയുന്നു എന്നുള്ളത് അത്ഭുതാവഹമാണ്. തീർച്ചയായിട്ടും ഉപസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന തൻ്റെ ജനത്തെ ദൈവം നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. ഈ കാലഘട്ടത്തിൽ ഉപവാസത്തിൻ്റെ അർത്ഥം തന്നെ മനുഷ്യൻ തെറ്റായിട്ട് ധരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ നിയമത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഉപവാസത്തെക്കുറിച്ച് അതിൻ്റെ ഉദ്ദേശാടിസ്ഥാനത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന രണ്ട് ചിന്തകൾ ഞാൻ കുരുവാക്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് അനുഗ്രഹമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. എന്തിനു വേണ്ടി ദൈവമക്കൾ ഈ പുതിയ നിയമ സഭാ കാലയളവിൽ ഉപവസിക്കണം? പഴയ നിയമ കാലയളവിൽ ഉപവസിച്ചതിന് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഭൗതികമായിരുന്നു അതിൻ്റെ ഒരു പ്രധാന ഭാഗം. എന്നാൽ പുതിയ നിയമ വിശ്വാസികൾക്ക് ഉപവസിക്കേണ്ട ആവശ്യകത ഉണ്ടോ? ഉണ്ടെന്നാണ് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്? പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ നമുക്ക് അതിനായി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ പരീശന്മാർ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. യോഹന്നാന്റെ ശിഷ്യന്മാർ തന്റെ ശിഷ്യന്മാരെ ഉപവസിക്കുവാനായിട്ട് അഭ്യസിപ്പിച്ചിരുന്നു. എന്നാൽ അങ്ങ് എന്തുകൊണ്ടാണ് ഉപവസിക്കുവാൻ അങ്ങയുടെ ശിഷ്യന്മാരെ പരിശീലിപ്പിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ദുഃഖിപ്പാൻ കഴിയുകയില്ല. മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും, അന്നവർ ഉപവസിക്കും. രണ്ടാമതായ ഒരു ഭാഗം മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്. അതിന്റെ 17-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിലാണ്. മരുഭൂമലയിൽ നിന്നും ഇറങ്ങി വന്ന കർത്താവ് തന്റെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ സൗഖ്യത്തിനായി കൊണ്ടുവന്ന ഒരു ബാലകന് അവരുടെ ശുശ്രൂഷയിലൂടെ വിടുതൽ ലഭിക്കാതിരുന്നതുകൊണ്ട് തന്റെ അടുക്കൽ കൊണ്ടുവരുവാനും തുടർന്ന് കർത്താവ് ആ ബാലകന്റെ മേൽ വ്യാപരിച്ചിരുന്ന ദുരാത്മ ശക്തികളെ പുറത്താക്കി ആ ബാലകന് സൗഖ്യം നൽകുകയും ചെയ്തു. ഇത് കണ്ട് അമ്പരന്ന് പോയ അപ്പോസ്തലന്മാർ പിന്നീട് കർത്താവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കത് സാധിക്കാതെ? അപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞ ഭാഗത്ത് അവരുടെ വിശ്വാസത്തിന്റെ പോരായ്മയെ കർത്താവ് ചൂണ്ടിക്കാണിച്ചു. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് കർത്താവ് അവരോട് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന സാരാംശം, എന്തുകൊണ്ട് നമ്മൾ ഉപവസിക്കണം? പ്രധാനമായ ലക്ഷ്യം ഇതാണ്: ആത്മമണവാളനായ ക്രിസ്തുവിന്റെ അക്ഷരീക സാന്നിധ്യം നമ്മോടുകൂടെ ഇപ്പോഴില്ല. അതുകൊണ്ട് അവിടുത്തെ ആത്മസാന്നിധ്യം, ഒരു മണവാട്ടി മണവാളനെ അടുത്തു കാണുവാനായി ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വാഞ്ച നമ്മുടെ ആത്മാ മണവാളനായ കർത്താവുമായിട്ട് ഉണ്ടാകുവാൻ, അഥവാ യേശുക്രിസ്തുവുമായിട്ടുള്ള അടുപ്പം വർദ്ധിക്കുവാൻ നമ്മൾ ഉപവസിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പൈശാചിക ശക്തികളിൽ നിന്ന് വിമോചനം നേടുവാനും പൈശാചിക പ്രവൃത്തികൾ നമ്മിൽ നിന്നും അകറ്റുവാനുമൊക്കെ ഉപവാസവും പ്രാർത്ഥനയും ഉപകരിക്കുമെന്ന് ഞാൻ ആ രണ്ട് വാക്യഭാഗങ്ങളിലൂടെ മനസ്സിലാക്കുന്നു.
എന്തായിരുന്നാലും ഈ പ്രത്യേക സമയത്ത് ഉപസിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾ തയ്യാറായ വേളയിൽ ദൈവത്തിന്റെ വചനം നിങ്ങളോട് പങ്കിടുവാനായിട്ട് ദൈവാത്മാവിന്റെ നിയോഗപ്രകാരം എനിക്കും അവസരം ലഭിച്ചതോർത്ത് ഞാൻ കർത്താവിന് മഹത്വം കേറ്റുന്നു. ഞാൻ നിങ്ങളോട് കർത്താവ് അനുവദിച്ചാൽ ഇന്നും നാളെയും മറ്റന്നാളുമായി ദൈവത്തിന്റെ വചനം പങ്കിടുവാനായിട്ട് എന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രേരിപ്പിച്ച വാക്യഭാഗം വായിക്കുന്നു. 50-ാം സങ്കീർത്തനം 23-ാമത്തെ വാക്യം. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തന വാക്യത്തെ ആസ്പദമാക്കിയാണ് കർത്താവ് അനുവദിച്ചാൽ ഈ 3 ദിവസം നിങ്ങളോട് ദൈവവചനം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. 50-ാം സങ്കീർത്തനത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഇത് ദൈവം തന്നെ പ്രസ്താവിച്ചിരിക്കുന്ന ഒരു വചനഭാഗമായതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഈ വാക്കുകൾ കേൾക്കുവാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കും. ദൈവത്തിന്റെ വചനം ശ്രദ്ധയോടെ കേൾക്കുകയും നന്നായി ഗ്രഹിക്കുകയും അത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവവചനം കേൾക്കുന്നത് നിമിത്തമുള്ള അനുഗ്രഹം പൂർണ്ണമായി നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വചനം ശ്രദ്ധയോടെ കേൾക്കുവാൻ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കാം. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണും. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ കർത്തസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മിൽ സംഭവിക്കേണ്ടുന്ന അതിപ്രധാനമായൊരു കാര്യം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ നടപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജീവിതത്തെയാണ്. ആ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, ക്രമപ്പെടുത്തുക എന്നുള്ളത് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് സങ്കീർത്തനത്തിൽ നിന്നുള്ള ഒരു വാക്യഭാഗമാണെങ്കിലും പുതിയ നിയമസഭയ്ക്ക് വളരെ പ്രസക്തമായ ചിന്തകൾ ഉൾക്കൊള്ളുന്ന ഒരു സങ്കീർത്തനമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ വാക്യത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു മുൻപായി വായിച്ച വാക്യത്തിന്റെ അർത്ഥം നിങ്ങളെ ഒന്ന് ഗ്രഹിപ്പിക്കുവാനായിട്ട് ഞാൻ ശ്രമിക്കാം. സ്തോത്രം എന്ന വാക്കിന്റെ അർത്ഥം നന്ദി കരയറ്റുക എന്നുള്ളതാണ്. നമുക്ക് ആരെങ്കിലും ഉപകാരം ചെയ്താൽ പ്രത്യുപകാരമായിട്ട് അവരോട് നമുക്ക് പറയുവാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ കാര്യമാണ് താങ്ക് യു, നന്ദി. ദൈവം നമുക്ക് ചെയ്യുന്ന ഉപകാരത്തിന് നമുക്ക് പ്രത്യുപകാരമായിട്ട് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തോട് നാം നന്ദി പറയുന്നതിന് ഉപയോഗിക്കുന്ന വാക്കാണ് സ്തോത്രം. സാധാരണഗതിയിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും നന്മകളും ഉപകാരങ്ങളും ഒക്കെ ലഭിക്കുമ്പോൾ നാം ദൈവത്തിന് നന്ദി കരയേറ്റുക പതിവാണ്. എന്നാൽ സ്തോത്രയാഗം എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഞാനതിനെ മനസ്സിലാക്കുന്നത് ദൈവം ചെയ്ത കാര്യങ്ങൾക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പ്രത്യക്ഷമായി അതിലൊരു നന്മയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തിന്മയാണോ എനിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നത്തക്ക നിലയിലായിരിക്കാം കാര്യങ്ങൾ. എങ്കിലും ദൈവം ആരാണ് എന്നുള്ള വെളിപ്പാട് നിമിത്തം എൻ്റെ ദൈവം ഒരിക്കലും എനിക്ക് തിന്മയായിട്ട് ചെയ്യുന്നതല്ല ഇത് എന്ന് മനസ്സിലാക്കി പ്രത്യക്ഷമായി ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും വിശ്വാസത്താൽ ഈ കാര്യങ്ങൾ എനിക്ക് ആത്യന്തികമായി നന്മയ്ക്കായി പരിണമിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വേദനയുടെ വേളകളിലും നഷ്ടത്തിന്റെയും കഷ്ടത്തിന്റെയും ദുഃഖത്തിന്റെയും ദുരിതങ്ങളുടെയും ഒക്കെ നടുവിലും ദൈവം ആരാണെന്നുള്ള വെളിപ്പാടിൽ ദൈവത്തിന് സ്തോത്രമർപ്പിച്ചാൽ അതിന് പറയാവുന്ന വാക്കാണ് സ്തോത്രയാഗം, യാഗാത്മകമായ സ്തോത്രം. അതിനൽപ്പം വേദനയുള്ളതാണ്. ഉദാഹരണത്തിന്, ഇയ്യോബിന്റെ 10 മക്കൾ തനിക്കൊരു ദിവസം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട മക്കളുടെ സംസ്കാര വേളയിലാകാം ഇയ്യോബ് എന്ന ഭക്തൻ ഇപ്രകാരം പ്രസ്താവിച്ചു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോൾ മക്കളെ തന്നത് ദൈവമാണ്, മക്കളെ എടുത്തതും ദൈവമാണ്, മക്കളെ തന്ന ദൈവത്തിന് മഹത്വം.
മക്കളെ എടുത്ത ദൈവത്തിനും സ്തോത്രം എന്നാണ് താൻ പറഞ്ഞതിന്റെ സാരാംശം. നമ്മൾ പലർക്കും മക്കൾ ലഭിക്കുമ്പോൾ, അനുഗ്രഹം ലഭിക്കുമ്പോൾ, നന്മകൾ ലഭിക്കുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ നടക്കുമ്പോൾ ദൈവത്തിന് നന്ദി കരിയിക്കുവാൻ സാധിച്ചു എന്ന് പറയാം. എന്നാൽ നാം പ്രതീക്ഷിക്കാത്തത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ എത്ര പേർക്ക് അതേ നാവാൽ ദൈവത്തിന് സ്തോത്രം കരയറ്റുവാൻ കഴിയും എന്നുള്ളത് ചിന്തനീയമാണ്. ആത്മീയമായ പക്വതയുള്ള വ്യക്തികൾക്ക് മാത്രമേ സ്തോത്രയാഗം അർപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ എന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. പക്ഷെ എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാൻ എല്ലാവർക്കും കഴിയുകയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ സ്തോത്രയാഗം എന്നുള്ളത് സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായി ആത്മീയമായി പക്വതയുള്ളവരിൽ നിന്ന് മാത്രമേ ഉയരാറുള്ളൂ. ഇവിടെ പറയുന്നത് സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, എന്നാൽ തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് മാത്രമേ ദൈവത്തിന്റെ രക്ഷയെ ദൈവം വെളിപ്പെടുത്തുന്നുള്ളൂ. ഇതിന്റെ അക്ഷതലങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുന്നതിന് മുമ്പേ ഈ സങ്കീർത്തനത്തിന്റെ ആകത്തുക നിങ്ങളെ ഗ്രഹിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ നാല് ഭാഗങ്ങളിലായിട്ട് നാല് വിഷയങ്ങൾ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. അതിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവിന്റെ വരവും ന്യായവിധിയുമാണ് പ്രധാനമായ തീം. ക്രിസ്തുവിന്റെ വരവും ന്യായവിധിയും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ സത്യാരാധനയ്ക്കുള്ള ഒരു ആഹ്വാനം സങ്കീർത്തനക്കാരൻ മുഴക്കിയിരിക്കുകയാണ്. 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ കപടഭക്തന്മാർക്കെതിരെ ശക്തിയേറിയ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് നാം തിരുവാക്യമായി വായിച്ച 23-ാമത്തെ വാക്യത്തിൽ ആത്യന്തിക രക്ഷ ആർക്ക് ലഭിക്കും എന്ന ചോദ്യത്തിന് വ്യക്തതയോടുകൂടിയ ഒരു മറുപടി ദൈവം നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ ചിന്താധാരയിൽ നിന്നുകൊണ്ട് നാം ഈ സങ്കീർത്തനത്തിന്റെ വാക്യങ്ങളെ ശ്രദ്ധിച്ചാൽ വളരെ അനുഗ്രഹീതമായ ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ ആകമാനമായി രൂപാന്തരപ്പെടുത്തുവാൻ മതിയായതാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തുവിന്റെ വരവും ന്യായവിധിയും എന്നുള്ള തീം അതിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്. ദൈവം, യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, മൗനമായിരിക്കുകയില്ല. അവിടുത്തെ മുമ്പിൽ തീ ദഹിപ്പിക്കുന്നു, അവിടുത്തെ ചുറ്റും വലിയൊരു കൊടുങ്കാറ്റടിക്കുന്നു. തന്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവിടുന്ന് മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവിൽ. ദൈവം തന്നെ ന്യായാധിപതിയായിരിക്കാൽ ആകാശം അവിടുത്തെ നീതിയെ ഘോഷിക്കും. അപ്പോൾ ഇവിടെ ഈ വായിച്ച 6 വാക്യങ്ങളിൽ നിന്ന് 2-3 ചിന്താശകലങ്ങൾ ഞാൻ ചേർത്ത് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കുവാനായിട്ട് വായിച്ചു കേൾപ്പിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് വേണ്ടി അവിടുന്ന് വരുന്നു. അപ്പോൾ തന്നെ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായി എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവീൻ എന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. നമ്മുടെ കർത്താവിന്റെ വരവിന് 2 ഘട്ടങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. രഹസ്യവരവ്, പരസ്യവരവ്, മേഘപ്രത്യക്ഷത, മഹത്വപ്രത്യക്ഷത എന്നിങ്ങനെയൊക്കെ വേർതിരിച്ച് നമ്മൾ അതിനെ പഠിക്കാറുണ്ട്. ഈ വേദഭാഗത്ത് ഈ 2 വരവിനെയും ചിത്രീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവിന്റെ മേഘപ്രത്യക്ഷത യേശു കർത്താവിന് വേണ്ടി ആവലോടെ കാത്തിരിക്കുന്ന സഭയെ ചേർക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ തന്നെ അവിടുന്ന് ഭൂമിയിലേക്ക് വരുന്നത് ജാതികളെ ന്യായം വിധിക്കുവാൻ വേണ്ടിയാണ്. ഇത് രണ്ടും നമുക്ക് ഇതിൽ നിന്ന് വേർതിരിച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവീൻ എന്നുള്ളത് കർത്താവിന്റെ മേഘപ്രത്യക്ഷതയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഭാഗം നമുക്ക് വളരെ
ഹൃദ്യമായി തീരേണ്ടതിന്റെ കാരണം നാം എല്ലാവരും ആവലോടെ കാത്തിരിക്കുന്ന നമ്മുടെ കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്ന ഈ അന്ത്യനാളുകളിൽ അവിടുത്തെ വരവിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ജീവിതം ക്രമപ്പെടുത്തുവാൻ ഏതെങ്കിലും മേഖലകളിൽ അവശേഷിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി ദൈവം നൽകിത്തരുന്ന ഒരു വലിയേറിയ അവസരമായിട്ട് ഞാൻ ഈ കാലത്തെ കാണുകയാണ്. വാസ്തവത്തിൽ പല നിലകളിൽ ഇന്ന് ലോക വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യാധിയെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എങ്കിലും എന്റെ മനസ്സിലുള്ള പ്രധാന ചിന്ത ഇതാണ്, ദൈവത്തിന്റെ മക്കൾക്ക് കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാനായി കുറച്ചുകൂടി ഒരുക്കം ആവശ്യമാണ്. അതിനായി ദൈവമക്കൾക്ക് കരുണയോടെ അനുവദിച്ചിരിക്കുന്ന ഒരവസരമായി ഞാൻ ഇതിനെ കാണുന്നു. വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന താളുകളിൽ ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പ്രസ്താവിച്ചിട്ട് കർത്താവ് നിർദ്ദേശിക്കുന്നു, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അഴുക്കുള്ളവൻ അഴുക്കാടട്ടെ. അപ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിശുദ്ധീകരണം പ്രാപിച്ച ദൈവമക്കൾക്ക് കൂടുതൽ വിശുദ്ധീകരണത്തിനായിട്ട് ദൈവം നൽകുന്ന അവസരമായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. അപ്പോൾ വളരെ പ്രതീക്ഷയും പ്രത്യാശയും വർദ്ധിപ്പിക്കുന്ന വാക്കുകളാണ് ഇതിന്റെ ആരംഭ ഭാഗത്ത്, നമ്മുടെ കർത്താവിന്റെ വരവും ന്യായവിധിയും എന്നുള്ള ഹെഡ്ലൈനിൽ നമുക്ക് അത് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ സത്യാരാധനയ്ക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത്. ഇത് ആസാഫിന്റെ സങ്കീർത്തനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദാവീദ് സംഗീത പ്രമാണിമാരായി നിയമിച്ച 12 പേരിൽ ഒരുവനാണ്. താൻ ഇസ്രായേൽ സഭ കൂടിവരുമ്പോൾ ദൈവത്തെ ആരാധിക്കേണ്ടതിന് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരു ഗീതമാണിത്. അപ്പോൾ അവർക്ക് ആരാധനയ്ക്ക് വേണ്ടി ആഹ്വാനം നൽകുന്ന വാക്കുകളാണ് 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നത്. എന്റെ ജനമേ കേൾക്കാൻ ഞാൻ സംസാരിക്കും, ഇസ്രായേലിൽ ഞാൻ നിന്നോട് സാക്ഷീകരിക്കും, ദൈവമായി ഞാൻ നിന്റെ ദൈവമാകുന്നു, നിന്റെ ഹനനയാഗങ്ങളെ കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല, നിന്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എന്റെ മുമ്പാകെ ഇരിക്കുന്നു, നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിന്റെ തൊഴുത്തുകളിൽ നിന്ന് കോലാട്ടു കൊറ്റന്മാരെയോ ഞാൻ എടുക്കുകയില്ല, കാട്ടിലെ സകല മൃഗവും പർവ്വതങ്ങളിലെ 1000000 ജന്തുക്കളും എനിക്കുള്ളവയാകുന്നു, മലയിലെ പക്ഷികളെ ഒക്കെയും ഞാൻ അറിയുന്നു, വയലിലെ ജന്തുക്കളും എനിക്കുള്ളവ തന്നെ, എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല, ഭൂലോകവും അതിന്റെ നിറവും എന്റേതത്രേ, ഞാൻ കാളകളുടെ മാംസം തിന്നുമോ കോലാട്ടു കൊറ്റന്മാരുടെ രക്തം കുടിക്കുമോ, ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കാം, അത്യുന്നതിന് നിന്റെ നേർച്ചകളെ കഴിക്കാം, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കാം, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്ന് പ്രസ്താവിച്ചുകൊണ്ട് ആരാധനയ്ക്ക് വേണ്ടിയുള്ള ശക്തമായ ആഹ്വാനം ആ ഭാഗത്ത് മുഴക്കിയിരിക്കും. എന്നാൽ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അത് കപടഭക്തന്മാർക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട 7 പ്രവൃത്തി ദോഷങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കപടഭക്തന്മാർക്കുള്ള മുന്നറിയിപ്പ് ഈ സങ്കീർത്തന ഭാഗത്തിന്റെ ഒരു നല്ല ഭാഗം രേഖപ്പെടുത്തുവാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്ന കപടഭക്തന്മാരെ ദുഷ്ടന്മാരെന്നാണ് പറയുന്നത്. 16 വാക്യം മുതൽ ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. എന്നാൽ ദുഷ്ടനോട് നീ അരുളി ചെയ്യുന്നു, നീ എന്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എന്റെ നിയമത്തെ നിന്റെ വായിൽ എടുപ്പാനും നിനക്ക് എന്ത് കാര്യം? നീ ശാസനയെ വെറുത്ത് എന്റെ വചനങ്ങളെ നിന്റെ പുറകിൽ എറിഞ്ഞുകളയുന്നുവല്ലോ. കള്ളനെ കണ്ടാൽ നീ അവൻ അനുകൂലപ്പെടുന്നു, വ്യഭിചാരികളോട് നീ പങ്കുകൂടുന്നു, നിന്റെ വായിൽ നീ ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു, നിന്റെ നാവ് വഞ്ചന പിണയ്ക്കുന്നു, നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, നിന്റെ അമ്മയുടെ മകനെ കുറിച്ച് അപവാദം പറയുന്നു. ഇവ നീ ചെയ്തു, ഞാൻ മിണ്ടാതെ ഇരിക്കിയാൽ ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നീ നിരൂപിച്ചു. എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കണ്ണിന് മുൻപിൽ അവയെ നിരത്തിവെക്കും. ദൈവത്തെ മറക്കുന്നവരെ ഇതോർത്തുകൊള്ളുകയും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടിവിപ്പാൻ ആരും ഉണ്ടാകുകയുമില്ല. വളരെ കഠിനമായ വാക്കുകളാണ് നമുക്ക് ഇവിടെ വായിക്കാനായിട്ട് സാധിക്കുന്നത്. എത്രയും രൂക്ഷമായ നിലയിൽ ദൈവം വേറെ ഏതെങ്കിലും ഒരു വചനഭാഗത്ത്
സംസാരിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്ര കഠിനമായ വാക്കുകളിലൂടെയാണ് കപടഭക്തന്മാർക്കെതിരെയുള്ള മുന്നറിയിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീരെ, ഇവിടെ പറയുന്ന ദുഷ്ടന്മാര് അക്കാലത്തെ ജാതികളല്ല. ഇസ്രായേൽ സഭ കൂടി വരുമ്പോൾ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി കൂടി വന്നിരുന്ന ജനങ്ങളുടെ നടുവിൽ കപടഭക്തന്മാരായിട്ടുള്ളവരെയാണ് ദുഷ്ടൻ എന്ന് വിളിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ സങ്കീർത്തനത്തിലെ ഈ ചിന്തകൾ വളരെ ശ്രദ്ധയോടെ ഭയത്തോടെ നോക്കിക്കാണേണ്ടതാണ്. കാലഘട്ടങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും കാലാതീതനായ ദൈവത്തിന് മാറ്റമുണ്ടായിട്ടില്ല. അന്ന് കപടഭക്തന്മാരെ വെറുത്തിരുന്ന ദൈവം ഇന്ന് കപടഭക്തന്മാരെ സ്നേഹിക്കുന്നു എന്നാരും കരുതരുത്. കപടഭക്തന്മാരെ എക്കാലത്തും ദൈവം വളരെ ശക്തമായി എതിർത്തിട്ടേയുള്ളൂ. നമ്മുടെ കർത്താവ് ലോകത്തിൽ ആയിരുന്ന കാലത്ത് അവിടുന്ന് ഏറ്റവും രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത് അക്കാലത്തെ പരീശന്മാരും ശാസ്ത്രിമാരുമായ കപടഭക്തന്മാർക്കെതിരെയായിരുന്നു. എന്താണ് കപടഭക്തി എന്ന് പറഞ്ഞാൽ ലളിതമായി മനസ്സിലാക്കുവാൻ രണ്ട് വിശദീകരണങ്ങൾ പറയാം. അല്ലാത്തത് ആണ് എന്നും ഇല്ലാത്തത് ഉണ്ട് എന്നും ഭാവിക്കുന്നതാണ് കപടഭക്തി. ഭക്തനല്ലാതിരിക്കുമ്പോൾ ഭക്തനാണെന്ന് ഭാവിക്കുക, ഭക്തി ഇല്ലാതിരിക്കുമ്പോൾ ഭക്തി ഉണ്ട് എന്ന് അഭിനയിക്കുക. ഒരളവിൽ ഇന്നത്തെ ആത്മീക ലോകത്തിൽ ഒരു നല്ല ശതമാനം ആളുകളും അന്ത്യകാലത്തിന്റെ അപകട സൂചന പൗലോസ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ എടുത്തിക്കളയുന്നവരായി തീർന്നുപോയി എന്നുള്ളത് ഭയത്തോടെ ഓർക്കുന്നു. കപടഭക്തി അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്നത്. ഭക്തന്മാരായി അഭിനയിക്കുന്ന പലരുടെയും യഥാർത്ഥ മുഖം വളരെ അപലപനീയമായ മുഖമാണ്. അപ്പോൾ കപടഭക്തിയെ കർത്താവ് അന്ന് എത്രമാത്രം വെറുത്തിരുന്നുവോ അതേ വെറുപ്പ് ഇപ്പോഴും കർത്താവിനുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഒരളവിൽ പൊതുലോകത്തിൽ മുഴുവനും ആലയങ്ങളൊക്കെ ഇന്ന് രണ്ടു മൂന്ന് മാസങ്ങളായിട്ട് അടഞ്ഞു കിടക്കുന്നതിന് ഒരു കാരണം ഇങ്ങനെയുള്ളവർ ആലയത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിൽ ദൈവം സഹികെട്ട് ആലയങ്ങൾ അടച്ചു കളഞ്ഞതാകുവാൻ സാധ്യതയുണ്ട്. ഞാനിത് പറയുന്നതിന് കാരണം പഴയ നിയമ കാലഘട്ടത്തിൽ പലപ്പോഴും ദൈവം ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ഈ കപടഭക്തന്മാരുടെ വരവ് തടയേണ്ടതിന് വേണ്ടി ആരെങ്കിലും ആലയത്തിന്റെ വാതിലങ്ങ് അടച്ചു കളഞ്ഞിരുന്നു എങ്കിൽ നന്നായിരുന്നു എന്ന്. അപ്പോൾ അത്രമാത്രം ഹൃദയത്തിൽ ദൈവത്തിന് വേദനയുണ്ട്. ദൈവത്തിന്റെ ഭക്തന്മാരെന്ന് കപടഹൃദയത്തോടെ അഭിനയിക്കുന്നവരെ എക്കാലവും ദൈവം വളരെയധികം വെറുക്കുന്നു. ഈ വായിച്ച വേദഭാഗത്ത് ഇവർ പുറത്തുള്ള ദുഷ്ടന്മാരല്ല, ഇസ്രായേൽ ജനങ്ങളുടെ നടുവിൽ ദൈവത്തെ ആരാധിക്കുവാൻ ആലയത്തിൽ വരുന്ന ദുഷ്ടന്മാരാണ് എന്ന് സൂചിപ്പിക്കുന്ന വചനഭാഗങ്ങളാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ദൈവം അവരോട് ചോദിക്കുകയാണ്, നീ എന്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എന്റെ നിയമത്തെ നിന്റെ വായിൽ എടുപ്പാനും നിനക്ക് എന്ത് കാര്യം? യഥാർത്ഥ ഭക്തന്മാരെ ദൈവം സ്നേഹിക്കുന്നു, അവരെ ആദരിക്കുന്നു. എന്നാൽ ഭക്തി ചമയുന്നവരോട് ദൈവം എക്കാലവും ചോദിക്കുകയാണ്, എന്റെ വചനങ്ങളെ നിന്റെ വായിലെടുപ്പാൻ നിനക്കെന്ത് കാര്യം? അത് ഈ കാലത്തിലും ദൈവം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. രണ്ടാമത്തെ പ്രശ്നം, ആ ദുഷ്ടന്മാർ ശാസനയെ വെറുക്കുന്നു, ദൈവവചനത്തെ അവരുടെ പുറകിൽ എറിഞ്ഞു കളയുന്നു. അറിയിക്കുന്ന വചനങ്ങൾ, വായ തുറന്ന് സംസാരിക്കുന്ന വചനങ്ങൾ അവർക്ക് നേരെ ആരെങ്കിലും സംസാരിച്ചാൽ അതിനെ കാൽ കൊണ്ട് തട്ടി പുറകോട്ട് വിടുന്ന
स्वभाव कपड़भक्तन्वच मे नीति शक्ति पड़वान वाक पल्लव മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്ന അതേ കുറവ് തങ്ങളുടെ ജീവിതത്തിൽ വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആരെങ്കിലും അവരോട് ആ വചനം പറഞ്ഞാൽ അവരതിനെ നിരാകരിച്ചു കളയും. വീണ്ടും ദൈവം ചോദിക്കുന്നു, കള്ളനെ കണ്ടാൽ നീ അവൻ അനുകൂലപ്പെടുന്നു, വിചാരികളോട് നീ പങ്കുകൂടുന്നു, നിന്റെ വായ നീ ദോഷത്തിന് വിട്ടുകൊടുക്കുന്നു, നിന്റെ നാവ് വഞ്ചന വിണയ്ക്കുന്നു, നീ ഇരുന്ന് നിന്റെ സഹോദരന് വിരോധമായി സംസാരിക്കുന്നു, നിന്റെ അമ്മയുടെ മകനെ കുറിച്ച് അപവാദം പറയുന്നു. അപ്പോൾ കപടഭക്തന്മാരുടെ വികൃത സ്വഭാവങ്ങളെ നിരത്തിയിട്ട് 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈവാ നീ ചെയ്തു, ഞാൻ മിണ്ടാതെ ഇരിക്കയാൽ ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നീ നിരൂപിച്ചു. അർത്ഥാൽ ഈ ഭക്തിയുടെ വേഷം നടിക്കുന്നവരും നാട്യം നടത്തുന്നവരും എല്ലാം തങ്ങളുടെ മേൽ ദൈവം ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും ഒരു ന്യായവിധിയും വരുത്തുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് അവർ കരുതുന്നത് എന്നെ പോലെ ദൈവം മറന്നുപോയതായിരിക്കാം. ദൈവം ഇതെല്ലാം എങ്ങനെ ഓർത്തിരിക്കും? ഏതാണ്ട് 760 കോടി ജനങ്ങൾ ഇന്ന് ലോകത്തിലില്ലേ? ആ ജനങ്ങളുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും ദൈവം ഓർക്കുമോ? ഇല്ല. എനിക്ക് 70 പേരുടെ കാര്യം ഓർക്കാൻ കഴിയുകയില്ലല്ലോ, അതുകൊണ്ട് എന്നെ പോലെ ആയിരിക്കും ദൈവവും എന്ന് വിചാരിക്കുന്നു, നിരൂപിക്കുന്നു. എന്നാൽ ദൈവം പറയുന്നത് ശ്രദ്ധിക്കൂ, എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് നിന്റെ കണ്ണിന് മുൻപിൽ അവയെ നിരത്തി വയ്ക്കും. കപടഭക്തന്മാരുടെ കപടഭക്തിയെ ദൈവം അവരുടെ കണ്ണിന്റെ മുൻപിൽ നിരത്തി വെക്കുന്ന ഒരു ദിവസം ഉണ്ട് എന്ന് വ്യക്തതയോടുകൂടെ നമുക്കിവിടെ വായിപ്പാൻ സാധിക്കുന്നു. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുകയും ദൈവത്തെ മറക്കുന്നവർക്ക് മാത്രമേ കപടഭക്തന്മാരായിട്ട് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, ഉടിവിപ്പാൻ ആരും ഉണ്ടാവുകയില്ല. അന്ത്യന്യായവിധിയുടെ ധ്വനി നമുക്ക് ഈ വാക്കുകളിൽ കേൾക്കുവാനായിട്ട് സാധിക്കുന്നു. പ്രിയരെ, നമ്മുടെ കർത്താവ് ഏറ്റവും അധികം രൂക്ഷമായ ഭാഷ ഞാൻ ഓർപ്പിച്ചതുപോലെ കപടഭക്തന്മാരോട് പറഞ്ഞതിന്റെ ഒരു കാരണം, കപടഭക്തന്മാർക്ക് ഒരിക്കലും മാനസാന്തരപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം അവർ ഭക്തന്മാരാണ് എന്ന് അവർ അവരെ തന്നെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് കൊണ്ടും മറ്റുള്ളവരെ അങ്ങനെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ടും അവർക്ക് മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല, മാനസാന്തരപ്പെടുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് കർത്താവ് കപടഭക്തന്മാരെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുള്ളത്. ഈ സങ്കീർത്തനത്തിലുള്ള ചിന്തകൾ നമ്മുടെ കർത്താവിന്റെ മടങ്ങിവരവ് സമീപമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെ ആവലോടുകൂടെ കർത്താവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവസഭ ഗൗരവത്തോടുകൂടെ എടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിന്ന് നിങ്ങളോട് ഈ വചനം പങ്കിടുന്നത്. അവസാനത്തെ വാക്യമാണല്ലോ നമ്മുടെ ചിന്താവിഷയം. 23-ാമത്തെ വാക്യത്തിന്റെ തീം ആത്യന്തിക രക്ഷ ആർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആത്യന്തിക രക്ഷ, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. സ്തോത്രമല്ല, ഇനി സ്തോത്രയാഗം അർപ്പിക്കുന്ന വ്യക്തിയാണെങ്കിലും കപടഭക്തിയോടെ ജീവിക്കുകയും സ്തോത്രവും സ്തോത്രയാഗം അർപ്പിക്കുകയും ചെയ്യുന്നത് ദൈവത്തിന് പൊറുക്കാൻ കഴിയുന്നതല്ല. ഇന്നത്തെ ആത്മീകരുടെ ഇടയിൽ കാണുന്ന ആത്മീക അഭ്യാസങ്ങൾ കണ്ടാൽ അവരെല്ലാവരും ഇപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് അങ്ങ് പറന്നു കയറുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ ദൈവം വളരെ വ്യക്തതയുടെ വാക്കുകളായിട്ട് ഇവിടെ പറയുന്നു, ആത്യന്തിക രക്ഷ, ദൈവത്തിന്റെ രക്ഷ,
സ്തോത്രമല്ല ഇനി സ്തോത്രയാഗം പാടിക്കൊണ്ടിരുന്നാൽ ലഭിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുള്ള മാർഗം തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിച്ചു കൊടുക്കും. ഇവിടെ ദൈവത്തിന്റെ രക്ഷ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് ആത്യന്തിക രക്ഷയാണ്, ആത്യന്തിക രക്ഷയാണ്. അതുകൊണ്ട് തന്നെ ആത്യന്തിക രക്ഷ പ്രാപിപ്പാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്തെങ്കിലും അതിനുള്ള ബന്ധത്തിൽ ചെയ്യുവാനുണ്ടോ? ചിലരുടെ അഭിപ്രായത്തിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ള ആശയം പ്രചാരത്തിലുണ്ട്. മറ്റു ചിലരുടെ അഭിപ്രായം നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ആത്യന്തിക രക്ഷ ലഭിക്കുന്നത് എന്ന്. ഇത് രണ്ടും ശരിയല്ല. ഇതിന് മധ്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുവാനായിട്ട് ദൈവം തിരുവചനത്തിലൂടെ നിഷ്കർഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ നാം ചെയ്യണം. കർത്താവ് ചെയ്യുവാനുള്ളത് അവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നാം ഗ്രഹിക്കേണ്ടതാണ്. ഇങ്ങനെ നാം നമ്മുടെ നടപ്പിനെ ക്രമപ്പെടുത്തിയില്ല എങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അത് വളരെ ഭയാനകമായ ഒരു ചിന്തയാണ്. യേശു കർത്താവ് വന്നാൽ ഞാൻ എടുക്കപ്പെടുമെന്നുള്ള വിശ്വാസത്തോടെ ജീവിക്കുന്നവരാണ് ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും. വേറെപ്പെട്ട ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാവരുടെയും ചിന്ത കാഹളം തുനിക്കും ഞാൻ പറക്കുമെന്നാണ്. എന്നാൽ പറക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നയാള് കർത്താവിന്റെ വരവെങ്കിൽ പറന്നില്ലെങ്കിലോ? അങ്ങനെ ഒരു സാധ്യത നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ മനസ്സിൽ ഈ ചിന്ത ആഴത്തിൽ പതിഞ്ഞിരിക്കേണ്ടതിന് വേണ്ടി 1983 സംഭവിച്ച അതിഭയാനകമായ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. 1983 ഓഗസ്റ്റ് മാസം 31 അമേരിക്കയിലെ ന്യൂയോർക്ക് പട്ടണത്തിലുള്ള എയർപോർട്ടിൽ നിന്ന് കൊറിയൻ എയർലൈൻസിന്റെ ഒരു ജംബോ ജെറ്റ് വിമാനം കൊറിയയുടെ തലസ്ഥാനമായ സിയോളിലേക്ക് പറന്നുയർന്നു. ന്യൂയോർക്കിൽ നിന്ന് സിയോളിൽ വരെ പറക്കുവാൻ അതിന്റെ ടാങ്കിൽ കരുതുന്നതായ ഇന്ധനം തികയില്ല. അതുകൊണ്ട് സാധാരണയായിട്ട് അമേരിക്കയുടെ വടക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന അലാസ്ക എന്ന് പറയുന്നൊരു സംസ്ഥാനമുണ്ട്. അലാസ്ക എന്ന സംസ്ഥാനത്ത് ആങ്കറേജ് എന്ന് പറയുന്ന ഒരു എയർപോർട്ട് ഉണ്ട്. അപ്പോൾ ആ എയർപോർട്ടിൽ നിന്ന് റീഫ്യൂവലിംഗ് നടത്തിയിട്ടാണ് സാധാരണ ഈ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ന്യൂയോർക്കിൽ നിന്ന് 1983 ഓഗസ്റ്റ് മാസം 31 പുറപ്പെട്ടതായുള്ള വിമാനം സെപ്റ്റംബർ 1 അലാസ്കയിൽ നിന്ന് റീഫ്യൂലിംഗ് നടത്തിയതിനു ശേഷം പുറപ്പെട്ടു. റീഫ്യൂലിംഗ് ചെയ്തിട്ട് പറക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങൾ പൈലറ്റ് നടത്തി. വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കും അതിനെക്കുറിച്ച് വിവരമുള്ളവർക്കും അറിയാം, ഇന്നത്തെ ആധുനിക വിമാനങ്ങൾ പറന്നുയർന്ന് അതിൻ്റെ നിശ്ചിത ഉയരത്തിൽ ആഗ്രഹിക്കുന്ന വേഗതയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഓട്ടോ പൈലറ്റിംഗ് സിസ്റ്റം അഥവാ നാവിഗേഷൻ സിസ്റ്റമാണ് ഈ വിമാനത്തെ തുടർന്നുള്ള യാത്രയിൽ മുൻപോട്ട് നയിക്കുന്നത്. പിന്നീട് എന്തെങ്കിലും കാലാവസ്ഥാ പ്രതിസന്ധികൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വീണ്ടും ലാഞ്ച് ചെയ്യേണ്ടി വരുമ്പോൾ മാത്രമേ വൈമാനികർക്ക് ഇടപെടേണ്ടതായിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഓട്ടോ പൈലറ്റിംഗ് സിസ്റ്റത്തിൽ നിശ്ചയിക്കപ്പെട്ടതായ ഉയരത്തിൽ നിശ്ചയിക്കപ്പെട്ടതായ സ്പീഡിൽ വിമാനം പറന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ആങ്കറേജ് എയർപോർട്ടിൽ നിന്ന് വിമാനത്തിന്റെ നാവിഗേഷൻ സിസ്റ്റത്തിൽ പൈലറ്റ് രേഖപ്പെടുത്തിയതായ പറക്കേണ്ടതിനുള്ള ആംഗിൾ 2.5 വലത്തോട്ട് തെറ്റായി രേഖപ്പെടുത്തി. വളരെ ചെറിയ ഒരു പിഴവായിട്ട് തോന്നാവുന്ന ഒരു സംഭവമാണ് ഈ പറയുന്നത്. ഒരു ചെറിയ പിഴവ് എത്ര വലിയ
വിപത്ത് വരുത്തി എന്നുള്ളത് നമുക്ക് ഈ ദൃഷ്ടാന്തത്തിൽ ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ 2.5 ഡിഗ്രി പിഴവോടുകൂടി രേഖപ്പെടുത്തിയ ഡാറ്റ അനുസരിച്ച് ആങ്കറേജ് എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന ഈ ജംബോ ജെറ്റ് പ്ലെയിനിൽ 266 ജീവിതങ്ങളാണ് ഉണ്ടായത്. 249 യാത്രക്കാരും 17 ജോലിക്കാരും ഉൾപ്പെടെ 266 പേര് പൈലറ്റ് അബദ്ധത്തിൽ രേഖപ്പെടുത്തിയ തെറ്റായ ഡാറ്റയുമായി പറന്നുയർന്നു. സാധാരണഗതിയിൽ വിമാനം തെറ്റായി പോകുമ്പോൾ അത് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നതായ ചിത്രങ്ങൾ കണ്ട് മനസ്സിലാക്കുവാനും തിരുത്തുവാനും ഒക്കെ പൈലറ്റന്മാർക്ക് സാധിക്കും. എന്നാൽ ഈ യാത്രയ്ക്ക് ഒരു പ്രശ്നമാണ്. അത് അമേരിക്കയുടെ പടിഞ്ഞാറേ ഭാഗത്ത് പസഫിക് ഓഷ്യനാണ്. ആങ്കറേജ് എയർപോർട്ടിൽ നിന്ന് 100 മൈൽ ദൂരം പറന്നു കഴിയുമ്പോൾ പസഫിക് ഓഷ്യന്റെ മുകളിലേക്ക് പറന്നു കയറും. പിന്നീട് ഈ വിമാനം സിയോളിൽ ചെല്ലുന്നതുവരെ 99% കടലിന് മീതെയുടെയാണ് പറക്കുന്നത്. അങ്ങനെ കടലിന് മീതെ കൂടെ പറക്കുന്നത് കൊണ്ട് തന്റെ മുൻപിലുള്ള കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഭൂമിയിലെ അടയാളങ്ങളൊന്നും കാണുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് അക്കാലത്ത് വഴിതെറ്റിപ്പോയതായ ഈ പൈലറ്റ് യാത്ര തുടങ്ങിയപ്പോൾ 100 മൈൽ സഞ്ചരിച്ചപ്പോൾ തനിക്ക് പ്രത്യേകിച്ച് വഴിതെറ്റിയതായിട്ട് തോന്നത്തക്ക യാതൊരു സൂചനയും ലഭിച്ചില്ല. കാരണം ഒരു വൃത്തത്തിലെ 360 ഡിഗ്രി ഉള്ളതിൽ 2.5 ഡിഗ്രി പിഴവെന്ന് പറയുന്നത് ഒരു വലിയ പിഴവല്ല. ആരംഭിക്കുമ്പോൾ അങ്ങനെ ഒരു പിഴവ് സംഭവിച്ചു എന്ന് പോലും ആർക്കും തോന്നുകയില്ല. പക്ഷേ ഈ ചെറിയ പിഴവ് ദൂരങ്ങൾ പിന്നിടുമ്പോൾ വളരെയധികം വ്യത്യസ്തമായ പാതയിലൂടെ ഈ വിമാനം പറക്കുവാൻ ഇടയാണ്. ചുരുക്കി പറയട്ടെ, ഈ വിമാനം മണിക്കൂറുകൾ കഴിഞ്ഞ് സിയോളിൽ എത്തേണ്ടതിന് പകരം ചെന്നെത്തിയത് റഷ്യയുടെ തന്ത്രപ്രധാനമായ ഒരു നേവൽ ബേസിന്റെ മുകളിലേക്കാണ്. ഉടൻ തന്നെ പൈലറ്റിന് മുന്നറിയിപ്പ് കൊടുത്തു, നിങ്ങളിപ്പോൾ റഷ്യയുടെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശത്തേക്കാണ് കയറിയിരിക്കുന്നത്, നിങ്ങൾ റൂട്ട് തിരിച്ചുവിടണം. പക്ഷെ തനിക്ക് തെറ്റുപറ്റി എന്നുള്ള ചിന്ത ഒരിക്കലും മനസ്സിലില്ലാതിരുന്ന ഈ പൈലറ്റ് തന്റെ തീരുമാനത്തിൽ, ശരിയായ തീരുമാനത്തിലാണ് താൻ യാത്ര ചെയ്യുന്നതെന്നുള്ള ഉറപ്പോടുകൂടെ താൻ അതിനെ നിരാകരിച്ചു. വീണ്ടും വാണിംഗ് കൊടുത്തു, പക്ഷെ അപ്പോഴും അദ്ദേഹം അതിനെ മൈൻഡ് ചെയ്തു. ഉടനെ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, റഷ്യൻ നേവൽ ബേസിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നു, സുഖിനോവ് മിസൈലുകൾ ഈ പ്ലെയിനിന് നേരെ അവർ തൊടുത്തുവിട്ടു. ആകാശത്തിൽ വെച്ച് തന്നെ ഈ പ്ലെയിൻ പൊട്ടിത്തെറിച്ചു. 249 യാത്രക്കാരും 17 വൈമാനികരും ചാമ്പലായിപ്പോയി. ചരിത്രത്തിൽ ഒരുപാട് വിമാന അപകടങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. പല കാരണങ്ങളാലാണ് അവയൊക്കെ സംഭവിച്ചത്. എന്നാൽ അതിന്റെ ചരിത്രങ്ങൾ ചികഞ്ഞു നോക്കിയാൽ ഒരു ചെറിയ മിസ്റ്റേക്കിന് ഇത്രയും വലിയ ഒരു വിപത്ത് നേരിട്ട വേറൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരാംശം എന്തെന്ന് ചോദിച്ചാൽ, തെറ്റായ ഡാറ്റ രേഖപ്പെടുത്തി യാത്ര ചെയ്ത ഈ വിമാനം ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന് വ്യാമോഹിച്ച ഈ പൈലറ്റിനെ പോലെ ദൈവമക്കളിൽ പലരും സ്വർഗം ലക്ഷ്യം വച്ചായിരിക്കും യാത്ര ചെയ്യുന്നതെങ്കിലും അവരുടെ നടപ്പിനെ ക്രമപ്പെടുത്താതെ ഇരുന്നാൽ അവർ അവസാനം സിയോളിൽ ചെല്ലുന്നതിന് പകരം ഈ പ്ലെയിൻ റഷ്യയിൽ ചെന്നതുപോലെ സ്വർഗത്തിൽ ചെല്ലുന്നതിന് പകരം നരകത്തിൽ ചെല്ലുവാൻ സാധ്യതയുണ്ട്.
അത് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ നടപ്പിനെ ഒന്ന് പരിശോധിക്കുവാൻ നമുക്ക് ഈ മൂന്ന് ദിവസങ്ങളിലെ വചന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്കൊരു ഉത്തേജനം നൽകുക എന്നുള്ളതാണ് എന്റെ ഹൃദയത്തിൽ ദൈവം നൽകിയിരിക്കുന്നതായ ആത്മഭാരം. പ്രിയരെ, നടപ്പിനെ ക്രമപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളത്. 119 സങ്കീർത്തനത്തിന്റെ 8 വാക്യത്തിൽ ഒരു ചോദ്യമുണ്ട്, മറുപടിയും. ബാലൻ തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നത് അഥവാ ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? അങ്ങയുടെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ എന്ന് സങ്കീർത്തനക്കാരൻ മറുപടിയും നൽകിയിരിക്കുന്നു. ഇത് പലപ്പോഴും സൺഡേ സ്കൂൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ ബാലനല്ല വൃദ്ധനായാലും നടപ്പ് നിർമ്മലമാക്കുവാൻ, വചനപ്രകാരം നടപ്പ് സൂക്ഷിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗമില്ല. അതുകൊണ്ട് ഈ ഉപവാസ പ്രാർത്ഥനയിൽ നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കേണ്ടത് നമ്മുടെ നടപ്പിനെ നാം ശോധന ചെയ്യുക, അഥവാ നമ്മുടെ ജീവിതത്തെ നാം ശോധന ചെയ്യുക. ക്രമപ്പെടുത്തേണ്ട എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ക്രമപ്പെടുത്തുവാനായിട്ട് വിനയമുള്ള ഒരു ഹൃദയം നമുക്ക് ഉണ്ടാവുക. നമ്മുടെ ദൈവം ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ കഴിവുള്ളവനാണ്. ഏത് തകർന്ന ജീവിതങ്ങളെയും ഉദ്ധരിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. എത്ര കൊടിയ പാപിയെയും രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. മാനസാന്തരപ്പെടുന്നുവെങ്കിൽ ഏറ്റവും കൊടിയ പാപിയെ പോലും രക്ഷിക്കുവാനും ഉദ്ധരിച്ച് ഒരു പുതുജീവിതത്തിലേക്ക് കരം പിടിച്ച് നടത്തുവാനും കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്. എന്നാൽ ഭക്തി അഭിനയിച്ചുകൊണ്ട് മുൻപോട്ട് പോയാൽ ദൈവത്തിന് നമ്മെ സഹായിക്കുവാനായിട്ട് കഴിയുകയില്ല. പരീശന്മാരെ നോക്കിക്കൊണ്ട് പലപ്പോഴും കർത്താവിന്റെ ഹൃദയം നൊമ്പരപ്പെട്ടതിന്റെ കാരണം താൻ പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ തങ്ങൾ പാപികളല്ല എന്ന് അഭിനയിക്കുന്നവരെ സഹായിക്കുവാൻ തനിക്ക് കഴിയുകയില്ലല്ലോ എന്നുള്ളതാണ് കർത്താവിന്റെ ദുഃഖം. അതുകൊണ്ട് പ്രിയരെ, 119 സങ്കീർത്തനത്തിന്റെ 8 വാക്യം കുഞ്ഞുങ്ങളോടായിട്ട് മാത്രം പറഞ്ഞ് നമ്മൾ രക്ഷപ്പെടുവാൻ ശ്രമിക്കാതെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ ആ വചനത്തിലൂടെ ലഭിക്കുന്ന വെളിച്ചം നമുക്ക് ഉപയോഗിക്കാം. ദൈവത്തിന്റെ വചനപ്രകാരം മാത്രമേ നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നടപ്പിന് 3 ഭാഗങ്ങളുണ്ട്. ഒന്നൊരു തുടക്കമാണ്, മറ്റൊന്നൊരു തുടർച്ചയാണ്, 3 ഒടുക്കമാണ്. അത് ഓട്ടത്തിനും അങ്ങനെ തന്നെയാണ്, ഒരു തുടക്കം, തുടർച്ച, ഒടുക്കം. തുടക്കവും ഒടുക്കവും നിമിഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാൽ പ്രധാന ഭാഗം അതിന്റെ തുടർച്ചയാണ്. എവിടെ നിന്ന് തുടങ്ങിയോ, എവിടേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അവിടെ എത്തും വരെയുള്ള ദീർഘമായ ഒരു ട്രാക്ക് നടപ്പിനും ഓട്ടത്തിനും ഒക്കെ ഉണ്ടായിരിക്കും. ഇതുപോലെ ക്രിസ്തീയ ജീവിതം നമ്മൾ യേശു കർത്താവിന്റെ ക്രൂശുമരണത്തിൽ പരിപൂർണമായി വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സ്നാനക്കുളത്തിൽ നിന്നും ആരംഭിച്ചതാണ് ക്രിസ്തീയ ജീവിതം എന്ന് വേണമെങ്കിൽ ഒരർത്ഥത്തിൽ പറയാം. കാരണം ജീവിതത്തിന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനാണല്ലോ നമ്മൾ സ്നാനമേൽക്കുന്നത് തന്നെ. അപ്പോൾ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് സ്നാനക്കുളത്തിൽ നിന്നും ആരംഭിച്ച നമ്മുടെ ക്രിസ്തീയ ജീവിതം എന്ന നടപ്പ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവനോട് ഇരിക്കുന്ന നാം എല്ലാവരും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാലുപയോഗിച്ചുള്ള നടപ്പിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, ക്രിസ്തീയ ജീവിതം എന്ന നടപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ജീവിതം ഒന്നുകിൽ നമ്മുടെ മരണം, ഇല്ലായെങ്കിൽ നാം മുമ്പേ കേട്ടതുപോലെ കർത്താവിന്റെ വരവ്, അതുവരെ തുടരേണ്ടതാണ്. മരണവും കർത്താവിന്റെ വരവും നിമിഷം കൊണ്ട് സംഭവിക്കും. തുടക്കം നിമിഷം കൊണ്ട് ആരംഭിച്ചതുപോലെ ഒടുക്കവും നിമിഷം കൊണ്ട് അവസാനിക്കുവാൻ സാധിക്കും. പക്ഷേ ഏറ്റവും പ്രധാന ഭാഗം ഇതിനിടയ്ക്കുള്ളതാണ്, തുടർച്ചയാണ്. പൗലോസിന്റെ ഓട്ടത്തെ കുറിച്ച് ഈ അടുത്ത കാലത്ത് ഞാൻ പ്രസംഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പൗലോസിന്റെ
ഓട്ടത്തിന്റെ അവസാനത്തെക്കുറിച്ച് പലരും പറയാറുണ്ട്. അത് തങ്ങളുടെ വാക്കുകളായിട്ട് സാക്ഷ്യങ്ങളിലൂടെ അവരെ ഓർപ്പിക്കാറുണ്ട്. ഞാൻ നല്ല പോർ കരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന പ്രത്യാശാ നിർഭരമായ വാക്കുകൾ പൗലോസ് പറഞ്ഞത് പലരും തങ്ങളുടേതായിട്ട് ഉദ്ധരിക്കാറുണ്ട്. നല്ല കാര്യം. പക്ഷെ പൗലോസ് അതങ്ങനെ പറഞ്ഞത് അന്ന് താൻ ചെയ്ത ഒരു വാചക കസർത്തല്ല, തന്റെ ഓട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ തനിക്കൊരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയുവാൻ കർത്താവ് എനിക്ക് തന്ന ശുശ്രൂഷയും തികക്കണമെന്നേ എനിക്കുള്ളൂ എന്ന് വെച്ചാൽ നിശ്ചയദാർഢ്യത്തോടുകൂടിയ ഒരു തുടക്കം പൗലോസിന്റെ ജീവിതം, ശുശ്രൂഷ എന്നിവയെ ഓട്ടത്തോട് തുലനം ചെയ്ത തനിക്കുണ്ടായിരുന്നു. അങ്ങനെ നിശ്ചയദാർഢ്യത്തോടുകൂടെ തുടങ്ങിയ ഒരു തുടക്കം, ഒരു നല്ല തുടക്കം പകുതി പൂർത്തീകരിച്ചത് തുല്യമാണെന്നാണ് ചിന്തകർ പറയുന്നത്. പക്ഷെ നന്നായി തുടങ്ങി എന്നുള്ളതുകൊണ്ട് നന്നായി പൂർത്തീകരിക്കുവാൻ സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഫിലിപ്പിയ ലേഖനം 3:14 അദ്ദേഹം പറഞ്ഞു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളതിനെ ഞാൻ മറന്നു കളയുന്നു, മുമ്പിലുള്ള ലാക്കിലേക്ക് ഞാൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് വെച്ചാൽ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള ഒരു തുടക്കം തന്റെ ക്രിസ്തീയ ജീവിതവും ശുശ്രൂഷയും എന്ന ഓട്ടത്തിനുണ്ടായിരുന്നത് പോലെ തന്നെ നിർബാധമായ ഒരു തുടർച്ചയും ഉണ്ടായിരുന്നു. സത്യത്തിൽ ഈ നിർബാധമായ ഒരു തുടർച്ച കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ് തന്റെ ജീവിതാവസാനം എത്തിയപ്പോൾ തനിക്ക് അതെ നിർനിമേഷമായിട്ട് പറയുവാൻ സാധിച്ചത്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന്. മുമ്പേ നമ്മൾ ചിന്തിച്ചതുപോലെ ദൈവജനത്തിന്റെ ട്രാക്കിൽ നിന്നും ബഹുദൂരം തെറ്റി ഓടിക്കൊണ്ടിരിക്കുന്ന പലരും അവർ മരണമടയുമ്പോൾ ചരമക്കുറിപ്പ് പത്രത്തിൽ രേഖപ്പെടുത്തുവാൻ കുടുംബാംഗങ്ങൾ പൗലോസിന്റെ വാക്കുകൾ കടമെടുക്കാറുണ്ട്. മരിച്ചവർ പറയുന്നത് അല്ലെങ്കിലും മരിച്ചവർക്ക് വേണ്ടി മരിച്ചവർ പറയുന്നത് പോലെ പറയിപ്പിക്കുകയാണ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. പ്രിയരെ, അത് പറയുവാനായിട്ട് പൗലോസിനെ പ്രേരിപ്പിച്ചത് തന്റെ ഓട്ടം താൻ തുടങ്ങിയത് നിശ്ചയദാർഢ്യത്തോടും തുടർന്നത് നിർബാധമായി, ഒന്നും തന്റെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുവാൻ അനുവദിക്കാതെ തന്റെ ഓട്ടം താൻ തുടർന്നുകൊണ്ടേയിരുന്നു. തന്റെ ജീവനെ പോലും തന്റെ ക്രിസ്തീയ ജീവിതത്തെക്കാളും ക്രിസ്തീയ ശുശ്രൂഷയെക്കാളും വിലമതിക്കാതെ താൻ ഓടി. അതുകൊണ്ട് താൻ ആ ലക്ഷ്യത്തിലെത്തി. താൻ ഈ വാക്കുകൾ പറയുമ്പോൾ തന്നെ കുറിച്ച് മാത്രമല്ല, വളരെ പ്രത്യാശ നമുക്ക് നൽകുന്ന ഒരു അവസാനമാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തെന്ന് ചോദിച്ചാൽ, എനിക്ക് മാത്രമല്ല തന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വച്ചിരിക്കുന്ന ഏവർക്കും കൂടെ തന്നെ. എന്നുവെച്ചാൽ കർത്താവിന്റെ പ്രത്യക്ഷത ജീവിതത്തിലെ ഏറ്റവും പ്രിയ വിഷയമായി ആര് കരുതുന്നുവോ അവർക്കും ഓട്ടം തികയ്ക്കുവാനും വിരുദ്ധ പ്രാപിക്കുവാനും സാധിക്കും. ഇപ്പോൾ നമ്മുടെ ജീവിതം എന്ന നടപ്പ് ട്രാക്ക് വിട്ട് ആകാതെ ട്രാക്കിൽ തന്നെ തുടരണമെന്നുള്ളതാണ് ഈ വാക്യങ്ങളിലൂടെ നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കുവാനുള്ളത്. യോശുവയുടെ പുസ്തകം 1:7 40 വർഷം മരുഭൂമിയിൽ കൂടി നടന്നു വന്ന മോശ അതെ യോർദാൻ കടന്ന് വാഗ്ദത്തദേശത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതിന് മുൻപേ താൻ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. ആ ഉത്തരവാദിത്വം യോശുവയെ ഭരമേൽപ്പിച്ചു. യോശുവയുടെ പുസ്തകം 1:7 പുതുതായി ഏറ്റെടുത്ത ഈ ദൗത്യം വിജയകരമാക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ദൈവം യോശുവയോട് പറയുകയാണ്. എന്റെ ദാസനായ മോശൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും
ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. അപ്പോൾ നമ്മുടെ നടപ്പ് ക്രമപ്പെടുത്തുവാൻ ദൈവവചനപ്രകാരം അതിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. ദൈവവചനമാണ് നമ്മുടെ ട്രാക്ക്, ദൈവവചനമാണ് നമ്മുടെ യാത്രാപഥം. ഒരു പ്ലെയിൻ ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ അതിൻ്റെ നിർണയിക്കപ്പെട്ട യാത്രാപഥത്തിലൂടെ പോയെങ്കിൽ മാത്രമേ സാധിച്ചുള്ളൂ. എന്നതുപോലെ നിത്യതയിലെത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ദൈവം വെച്ചിരിക്കുന്ന മാർഗരേഖ ദൈവത്തിന്റെ വചനമാണ്. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാൻ പാടില്ല. എന്നാൽ നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. വീണ്ടെടുക്കപ്പെടാത്ത ഭൂമിയിൽ, വീണ്ടെടുക്കപ്പെടാത്ത ശരീരത്തിൽ ജീവിക്കുന്ന നമുക്ക് അറിഞ്ഞും അറിയാതെയും ട്രാക്ക് തെറ്റിപ്പോകാറുണ്ട്. അങ്ങനെ ട്രാക്കിൽ കൂടെ തന്നെ യാത്ര ചെയ്ത് ആരും ഇന്നുവരെ നിത്യതയിൽ എത്തിയിട്ടുമില്ല. എന്നാൽ ട്രാക്ക് തെറ്റിയാൽ തെറ്റി എന്ന് നമുക്ക് സൂചന നൽകുവാൻ, മുന്നറിയിപ്പ് നൽകുവാൻ, മടങ്ങി വരുവാൻ നിർദ്ദേശം നൽകുന്ന ഒരു നിയന്ത്രണം ദൈവം നിയോഗിച്ചിട്ടുണ്ട്. അതിനോട് നമ്മൾ മറക്കരുത്. പൈലറ്റിന് തെറ്റായ ലക്ഷ്യത്തിലാണ് വന്നത് എന്ന നിർദ്ദേശവും മുന്നറിയിപ്പും ലഭിച്ചപ്പോൾ തന്റെ ഓവർ കോൺഫിഡൻസ് അതിനെ ഉല്ലംഘിക്കുവാനായിട്ട് തോന്നിയതുപോലെ നമ്മുടെ ജീവിതം ക്രമപ്പെടേണ്ടതുണ്ട് എന്ന് ദൈനംദിന ജീവിതത്തിൽ നാം കേൾക്കുന്ന ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് സൂചന നൽകുമ്പോൾ, അഥവാ ഇടത്തോട്ടോ വലത്തോട്ടോ മാറുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലെ നടന്നുകൊള്ളുക എന്നുള്ള ഇമ്പശബ്ദം പരിശുദ്ധാത്മാവ് നമ്മുടെ കാതുകളിൽ, അകത്തെ മനുഷ്യന്റെ കാതുകളിൽ മുഴക്കുമ്പോൾ അതിനോട് മറുത്ത് ഇല്ല, ഞാൻ ശരിയായ പാതയിൽ തന്നെയാണ് എന്ന് തെറ്റായി ധരിച്ച് യാത്ര ചെയ്യുവാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ സാരം. നമ്മുടെ ആരുടെയും സ്വന്തം കഴിവിനാലോ ശക്തിയാലോ തീരുമാനത്താലോ ഒന്നും നമുക്ക് വിജയകരമായി ക്രിസ്തീയ ജീവിതം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവത്തിന്റെ സഹായമില്ലാതെ അത് അസാധ്യമാണ്. എന്നാൽ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നാം വഴിമാറിപ്പോകുമ്പോൾ ദൈവം നമ്മെ വഴിയിലേക്ക് മടക്കിക്കൊണ്ടിരുവാൻ വിവിധ സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ അതിനോട് മറുതലിക്കാതെ നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാൻ തയ്യാറാകേണ്ടതാണ്. വായിച്ച കുറിവാക്യത്തിലേക്ക് വന്നിട്ട് ഞാൻ ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ക്രിസ്തീയ ജീവിതവുമായി ബന്ധപ്പെട്ട് ആത്യന്തിക രക്ഷ ആർക്ക് ലഭിക്കുമെന്നുള്ളൊരു പ്രമേയത്തെ ആസ്പദമാക്കിയാണ് ഈ മൂന്ന് ദിവസം ദൈവത്തിന്റെ വചനം കേൾക്കുവാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഭൂമികയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇടയാ. പഴയകാലത്ത് നമ്മുടെ പിതാക്കന്മാര് രക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് വളരെ വ്യക്തതയോടുകൂടെ രക്ഷയെക്കുറിച്ചുള്ള പഠിപ്പിക്കൽ നൽകുമായിരുന്നു. ഈ കാലഘട്ടങ്ങളിൽ അതൊക്കെ വളരെ കുറഞ്ഞുപോയി. നിങ്ങളുടെ സഭയെക്കുറിച്ച് നിങ്ങൾ അഭിമാനിക്കുകയാണ്. അനുഗ്രഹീതരായ ദൈവദാസന്മാർ നിങ്ങളെ നയിക്കുന്നതിൽ നിങ്ങൾ അഭിമാനിക്കുകയാണ്. പല സഭകളിലും ദൈവത്തിന്റെ വചനം വ്യക്തതയോടുകൂടെ പങ്കിട്ടു തരുവാൻ ദൈവദാസന്മാർ ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. വഴിതെറ്റി നടക്കുന്ന ജനത്തെ കൂടുതൽ വഴിതെറ്റിക്കുവാനാണ് വഴി കാണിക്കേണ്ട പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ജനത്തിനെപ്പോഴും വഴിതെറ്റി നടക്കണമെന്നാണ് ആഗ്രഹം. ഇനി അവരെ നടത്തുവാനായിട്ട് നിയമിക്കപ്പെട്ടവർ കൂടുതൽ വഴി തെറ്റിക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ എവിടെ എത്തുമെന്നുള്ളത് നമുക്ക് ചിന്തനീയമാണ്. എന്നാൽ നിങ്ങൾക്ക് അനുഗ്രഹീതരായ ദൈവദാസന്മാരെ, ദൈവജനത്തിന്റെ ശരിയായ വഴിയിലൂടെ നിങ്ങളെ കരം പിടിച്ച് നടത്തുവാൻ
തന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പഴയ പിതാക്കന്മാര് ദൈവജനത്തിൽ നിന്ന് വളരെ ലളിതമായി രക്ഷയെക്കുറിച്ച് ത്രികാല രക്ഷ എന്ന അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത് എന്നെ കേൾക്കുന്ന ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. നീതീകരണം, വിശുദ്ധീകരണം, മഹത്തീകരണം എന്നുള്ള വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നീതീകരണം, രക്ഷിക്കപ്പെട്ട നമ്മിൽ ഭൂതകാലത്ത് നടന്ന ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അതിനെ രക്ഷിക്കപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആത്മാവിൽ പിതാവായ ദൈവം നേതൃത്വം നൽകിയ ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ വിശ്വാസം മാത്രമേ അതിന് കാരണമായിട്ടുള്ളൂ. അതുപോലെ ദൈവത്തിന്റെ ദാനമാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ഒരു ഘട്ടമുണ്ട്. അത് വർത്തമാനകാലത്തിലെ സംഭവമാണ്. അവിടെയാണ് ജീവിതം ക്രമപ്പെടുത്തുന്ന ഉത്തരവാദിത്വം ഒക്കെ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതിനെ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത് വിശുദ്ധീകരണത്തെ കുറിച്ചാണ്. അത് നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്നതാണ്, അകത്തെ മനുഷ്യനിൽ സംഭവിക്കുന്ന രൂപാന്തരമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് ആ ഒരു പ്രക്രിയയുടെ ഉത്തരവാദിത്വം വഹിക്കുന്നത്. പുത്രനായ ദൈവമാണ്. പുത്രനോടുള്ള അനുസരണമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ആ പ്രക്രിയയിൽ ആവശ്യമായിട്ടുള്ളത്. എന്നാൽ മഹത്തീകരണമാകട്ടെ ഭാവിയിൽ നമുക്ക് സംഭവിക്കുന്ന രക്ഷയെക്കുറിച്ചാണ്. അഥവാ നമ്മൾ രക്ഷിക്കപ്പെടും, രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും. ഇത് നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടുന്ന കാര്യമാണ്. അഥവാ നമ്മുടെ ശരീരം രൂപാന്തരപ്പെടും. പരിശുദ്ധാത്മാവാകുന്ന ദൈവമാണ് ഈ ഒരു പ്രക്രിയയുടെ നേതൃത്വം വഹിക്കുന്നത്. അപ്പോൾ ത്രിയേക ദൈവം തന്റെ മൂന്ന് ആണത്വങ്ങളും നമ്മുടെ രക്ഷയെ സംബന്ധിച്ച് നീതീകരണത്തിലും വിശുദ്ധീകരണത്തിലും മഹത്തീകരണത്തിലും വളരെ കാര്യമായ പങ്കാളിത്തം വഹിക്കുന്നു. ഇവിടെ നമുക്ക് ആവശ്യം നമ്മുടെ സമർപ്പണമാണ്. ആത്മാവിന്റെ രക്ഷയ്ക്ക് നമ്മുടെ വിശ്വാസവും മനസ്സിന്റെ രൂപാന്തരത്തിന് നമ്മുടെ അനുസരണവും ശരീരത്തിന്റെ വീണ്ടെടുപ്പിന് നമ്മുടെ സമർപ്പണവും ആവശ്യമാണ്. നാളെയും മറ്റന്നാളുമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ നടപ്പ് നമുക്ക് എങ്ങനെ ക്രമപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഈ ദൈവിക തൃത്വത്തിന്റെ ആണത്വങ്ങളുള്ള ബന്ധത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്തായിരിക്കും? മൂന്ന് ഹെഡിങ്ങുകൾ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ നടപ്പ് ക്രമപ്പെടുത്തുവാൻ നാം ദൈവത്തിന്റെ മുമ്പാകെ എന്ന് വേണം നടക്കണം. രണ്ട്, ദൈവത്തിന്റെ പിന്നാലെ എന്ന് വേണം നാം നടക്കണം. മൂന്ന്, ദൈവത്തോട് കൂടെ നാം നടക്കണം. അപ്പോൾ ഈ ചിന്തകൾ നമുക്ക് കർത്താവ് അനുവദിച്ചാൽ നാളെയും മറ്റന്നാളുമായിട്ട് കേൾക്കാം. ഇന്ന് ദൈവത്തിന്റെ വചനം നിങ്ങളോട് പങ്കിടുവാൻ ലഭിച്ച ഈ സമയത്ത് ഞാൻ സംസാരിച്ച വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന ഓരോ ശ്രോതാക്കളെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചന കേൾവി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. ദൈവമായി കർത്താവിനെ ആസ്വദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നന്ദി.